മറിമായം. അറുപത്തിരണ്ടിലാണ് എന്റെ ഗൾഫ് യാത്ര സൗദിയിലേക്ക്. അന്നത്തെ പോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഈ മച്ചുവേല് പോയിട്ട് അവിടുന്ന് കടലിൽ കീർത്ത് അങ്ങോട്ട് ചാറണം, പിന്നെ കിട്ടിയാ കിട്ടി പോയാ പോയി, പിന്നെ നീന്തി കയറണ്ടേ. അന്നാണ് നമ്മുടെ യൂസുവിന്റെ ഒക്കെ വരവ് അവിടേക്ക്. ഏത് വാർത്ത യൂസുഫ്? ഏടാ യൂസഫ് അലി? അപ്പൊ ഓനക്കുള്ള സമയമാണ് അന്ന്. ആ കാലത്ത് അവിടുത്തെ ചുരുക്കം കുറച്ച് മലയാളികളുടെ ഇടയിലുള്ള ആ മലയാളി അസോസിയേഷന്റെ കൺവീനറാ ഞാൻ. പിന്നെ എവിടെ ചെന്നാലും എന്തിനെങ്കിലും ഒന്ന് പിടിച്ചങ്ങടെ ആക്കുവല്ലോ അന്നിന്റെ ആ ഒരു പ്രൗഢി അതാണ്. ഉത്സാഹവും അപ്പൊ അതൊക്കെ പണിയെടുക്കാനുള്ള ഒരു ഉത്സാഹവും അതന്നെ. കാര്യം പറയട്ടെ, എന്താണ് വൈദേശികാധിപത്യത്തിനെതിരെയും സ്വേച്ഛാധിപത്യത്തിനെതിരെയും പടപൊരുത്തിയ ധീര ദേശാഭിമാനികൾ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഈ പുതിയ കാലത്ത് ഒന്ന് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും പുതിയൊരു യുവ നേതാവിന് നമുക്ക് കാണാൻ പറ്റോ ഇല്ലയോ, പറ്റോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? എവിടെ? സൗദിയല്ലോ. അല്ല നാട്ടില്. അല്ല ഉണ്ണി പറഞ്ഞതിലും കാര്യമുണ്ട്. അനക്ക് ഒന്നും മനസ്സിലായോ? ഇല്ല, അവനെല്ലാം ആലോചിച്ചിട്ട് വേറെ വെളിവീട് പറയുന്നുണ്ടോ. ഇജ്ജിപ്പ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിന് നമുക്ക് സമാനം ഉണ്ടാക്കാം. ഈ മീറ്റിംഗ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നേ, അന്ന് ഈ 62 കാലഘട്ടത്തിൽ ഈ ഗൾഫിൽ എണ്ണ കണ്ടുപിടിച്ചിട്ട് അതിന്റെ ഒരു പൊടിപ്പും തൊങ്ങലൊക്കെ പിടിച്ച് വളർന്നും ഇങ്ങനെ വരഞ്ഞൊരു സമയാ. അപ്പോഴും ഉണ്ട് കേട്ടോ അവർക്ക് ഈ എന്താ പറയാ, ഈ വേസ്റ്റ് നിർമാർജന പദ്ധതിയിൽ നിന്ന് ഇപ്പൊ നമ്മൾ പറയണ്ടല്ലോ. അന്ന് അവിടെ ഉണ്ടായി. അന്ന് അവിടുത്തെ മലയാളി അസോസിയേഷന്റെ കൺവീനർ ആയിട്ടിരിക്കണ ഞാനടക്കം ആ പരിസരത്ത് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പെറുക്കി വൃത്തിയാക്കും. എന്നിട്ട് ഇവിടെ ആളുകൾ പറഞ്ഞിണ്ടാക്കിയാണ് ഇക്ക അവിടെ കച്ചറ പെറുക്കാൻ നടന്നിട്ട് കുറെ കാലം ജയിലായിരുന്നാണ് പറയുന്നത്. ഏത് നമുക്കത് അസൂയക്കാര്? ഏടാ ഞങ്ങായി വെള്ളിയാഴ്ച ദിവസം ഒഴിവല്ലേ. അങ്ങനെയാണ് വെച്ചാ പിന്നെന്താ വെച്ചാ പറക്കണേന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നല്ല സാധനങ്ങളൊക്കെ കേട് വരാത്തൊക്കെ ചിലതൊക്കെ കിട്ടുമ്പോ നമ്മൾ എടുത്തിട്ട് അത് ആർക്കെങ്കിലും കൊടുക്കാൻ വിൽക്കുക അങ്ങനെ ചെയ്യും. ആടെ ഈ സ്വാതന്ത്ര്യ സമരം ഏത് കൊല്ലത്ത നടന്നിനി? ഇവനേത് പോർക്കണം അവിടെ സ്വാതന്ത്ര്യ സമരം നടക്കാൻ അവിടെ ഗാന്ധിജി ആയിട്ടുണ്ട്. ഏറെ ചങ്ങായി അത് മാത്രല്ല, അവിടെ എവിടെ ആഗസ്റ്റ് 15 അവിടെ അറബി മാസല്ലേ. ഓരോ വാർത്താനം പറഞ്ഞിണ്ടാക്കണേ. അല്ല ഇതെന്തപ്പ ഇവനെ കാണാത്ത സത്യനെ? മണ്ടു എന്റെ വാച്ച് എടുത്തിട്ട് മറ്റേ വാച്ച് എടുത്തു വന്ന് ഈ സാധനം വേണ്ട അവിടെ. ചേട്ടാ അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അതേ ഇട്ടേക്കണു. പിന്നെ പുറത്ത് ആ കൺവീനർ കോയയും നമ്മുടെ മെമ്പർ പ്യാരിയും പിന്നെ ആ ബുദ്ധി കൂടി വട്ടായ ചെക്കൻ ഉണ്ടല്ലോ ഉണ്ണി, അവനും കൂടെ വന്നിരിപ്പുണ്ട്. ഞാൻ വിളിച്ചിട്ട് പോവാടി. എന്താ പരിപാടി? പ്രാന്തനെ പോലെ ഉണ്ട്, മര്യാദക്ക് ചെയ്ത്. ഞാൻ വെച്ചേരാം ഈ സാധനം. പേര് തുടരുത് മാറ്റ്. അതെന്റെ ജീപ്പ്. സത്യോ? എന്താ മണ്ടോ? ആ ചെങ്ങാനൊന്ന് പുറത്തേക്ക് കിടക്ക്. അല്ല എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞേ? കാര്യങ്ങൾ ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. 2020 January മുതല് നമ്മുടെ കേരളത്തില് പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ. അതിപ്പോ എല്ലാ വർഷവും പറയണല്ലേ. ഇപ്പൊ അതിലിപ്പോ എന്തോട്ട് ഒരു പുതുമ? ഇത് അതുപോലല്ല, ഇത് വളരെ ഗൗരവമുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്റെ വീട്ടില് ആദ്യമായിട്ട് പ്ലാസ്റ്റിക് അങ്ങോട്ട് നിരോധിച്ചു കഴിഞ്ഞു. അതിപ്പോ ഇന്ന് മുതല്? ഇന്ന് മുതല് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ ഒരു സ്ട്രാപ്പ് ഉള്ള വാച്ചാണല്ലോ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. കറുപ്പ് കളർ അത് മാറ്റി പിന്നെ ലെതറിന്റേക്ക്. അതേപോലെ തന്നെ മുടി ചെയ്യുന്ന ചീപ്പ് അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഞാൻ മുടി ചെയ്യാന്? മുടി ചെയ്യണ്ട, മുടി പക്ഷേ കുറ്റിയാക്കി മുറിക്കാൻ പോവാ. അതേപോലെ തന്നെ ബാത്റൂമിൽ ഇരിക്കുന്ന പ്ലാസ്റ്റിക് ബക്കറ്റ് പിന്നെ കപ്പ് അതൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് അത് മാറ്റിയിട്ട് മറ്റേ മണ്ണിന്റെ കളിമണ്ണിനെ പറ്റിയ വലിയ ഉണ്ടാവുണ്ടല്ലോ, പഴയകാലത്ത് വെച്ചായിരുന്ന അത് കൊണ്ടുപോയേക്കാൻ പോവാ. ക്ലോസറ്റിന്റെ പുറത്തൊരു പ്ലാസ്റ്റിക്കിന്റെ സാധനം ഉണ്ട്.
അത് മാറ്റിക്കൊണ്ട് കുന്തക്കാലിലിരുന്നാ മതി. അല്ലേട്ടാ, ഇതിപ്പോ പ്ലാസ്റ്റിക് നിരോധനത്തിന് വേണ്ടിയാണ് ഇതൊക്കെ അവിടെ ചെയ്തു വിട്ടേ. ആ പിന്നല്ലേ, അല്ലിപ്പൊ ഞങ്ങൾ എന്താണ് ഇപ്പൊ അതില് ചെയ്യേണ്ടത്? ഇതിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ മാത്രം ഈ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് കാര്യമില്ല. നിങ്ങളെപ്പോലുള്ള ആളുകളും മാനസികമായിട്ട് ഇത് ഉപേക്ഷിക്കണം എന്നുള്ള നിലപാടെടുക്കണം. അതാണ് നേതാവ്. എന്റെ ആകപ്പാടുള്ള ഇപ്പൊ ഈ ഒരു കൊടയാണ്. ഇതിന്റെ പേടി പ്ലാസ്റ്റിക്കാ. ഈ പേടി വേണേ ഞാൻ കളയാം. ഞാൻ പറയുന്നത് ഓരോരുത്തരും അവനവനാൽ കഴിയുന്ന രീതിയിൽ എങ്ങനെ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യാം. ഇതിപ്പോ നിരോധനം വന്നു കഴിഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഈ സംഗതി വിറ്റ് കഴിഞ്ഞാൽ 10,000 രൂപയാണ് പിഴ. ഓ, അത് ലംഘിച്ചിട്ട് വീണ്ടും വിറ്റ് കഴിഞ്ഞാല് 25,000 പിഴ വരും. വീണ്ടും ലംഘിക്കുകയാണെങ്കിൽ 50,000 രൂപ ഇവര് പിഴ കൊടുക്കണം. അത് വാർഡ് മെമ്പർമാരെ ഏൽപ്പിക്കാൻ നിയമം വേണം. ഇനി ഒന്നുമില്ല, നമ്മള് നേരെ കടകളിൽ പോകുന്നു. ഈ അറിയാത്ത ആളുകൾ ഒരുപാടുണ്ടാവും, അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നിൽക്കും. അതെ, അതുകൊണ്ടാവും. അവരോട് നിർബന്ധമായിട്ട് നമ്മൾ പോയിട്ട് ഇനി മുതൽ ഇത് വിൽക്കരുത് എന്ന് പറയണം. അതിനുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ സത്യത്തിൽ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. അന്ന് നമുക്ക് ഇന്ന് എന്റെ വാർഡിൽ നിന്ന് തന്നെ തുടക്കം കുറിക്കാം. അത് തുടക്കം പോകണല്ലോ. ആ പിന്നെ മണ്ടു, കടയിൽ പോയിട്ട് എന്ത് സാധനങ്ങളാണെങ്കിൽ വാങ്ങിച്ചോ, പക്ഷെ അത് നമ്മുടെ പ്രകൃതിയുമായിട്ട് മാക്സിമം ചേർന്ന് നിൽക്കുന്ന സാധനങ്ങൾ ആവണം. എന്തിനാ സോപ്പ്? പയർപൊടി വാങ്ങിച്ചാ മതിയല്ലോ. പല്ല് തേക്കുന്ന സാധനങ്ങളൊന്നും വേണ്ടെന്ന്, അതിന് നമുക്ക് ഉമിക്കരി ഉപയോഗിക്കാം, അല്ലെങ്കിൽ മൂച്ചിടെ മാവിന്റെ തലത്തൂടെ. അപ്പൊ ഇജ്ജിപ്പോ ചുരുക്കം പറഞ്ഞ ഒക്കെ മാറ്റി. ഞാൻ മാറ്റി. അപ്പൊ ചെരുപ്പ് ഇപ്പൊ തൽക്കാലപ്പത് ഇടുകയാണ്. ഇപ്പൊ അതിന് പകരം മെതിയടി കിട്ടും. മെതിയടി ഓച്ചറ മെതിയടി കിട്ടും. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 4 എണ്ണം മേടിച്ചു എല്ലാ മെമ്പർമാർക്കും കൊടുക്കാം. കൊടുക്കാം. ആ പിന്നെ കൊയക, നിങ്ങളാണ് കൺവീനർ. നിങ്ങളൊരൊറ്റ ആളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ ആളുകൾ കേൾക്കും, അത് ആളുകളോട് ആ നിലയ്ക്ക് നിങ്ങൾ പറയണം. സത്യ, ഇതെന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഏത് കാര്യങ്ങളും നടക്കാണ്ട് പോയേക്കണേ. എല്ലാ കാര്യവും ഞാൻ ഏറ്റൊരു കാര്യം എന്തോ എന്തോ. പിന്നെ 10 വെറ്റാളോടല്ലേ മുക്കാൻ പറയണം. അനുസരിച്ച് സത്യേട്ടാ, രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷിത്വം ഭരിച്ചവരാണ് നമ്മുടെ പൂർവികന്മാർ. ഇതിനു വേണ്ടി ഏത് അറ്റം വരെ പോകും? ഞാൻ വേണമെങ്കിൽ സർവജ്ഞ പീഠം കയറണം. ഉണ്ണി, നീ അത് കേറാൻ പോണേന് മുമ്പ് മുടി ഒന്ന് വെട്ടിച്ചോ. ഭീകരനാണ് ഈ പ്ലാസ്റ്റിക്. പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാരും ഉണ്ടല്ലോ, നമ്മളടുത്ത് മീൻ കുറവാട്ടോ. എന്ത് തോന്നിവാസവും ഇത് നീ കാണിക്കണത്? നീ നാട് നശിപ്പിക്കാൻ നോക്കിയോ? അല്ല, മീൻ വിൽക്കല് നാട് നശിപ്പിക്കല. മീൻ വിൽക്കണതല്ല, മീനി പ്ലാസ്റ്റിക് കിറ്റിലിട്ടിട്ട് വിൽക്കാൻ പാടില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടെ. അല്ല, ശരിക്കും കൺവീനർ ഒന്ന് പറഞ്ഞു കൊടുക്കി. അതായത് പോയതോ, നമ്മൾ ഈ കാലാകാലമായിട്ട് ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പൊ ലോകം മുഴുവൻ പ്ലാസ്റ്റിക് നിറഞ്ഞു എന്നാ പറയണത്. കൊറേ കാലം കഴിയുമ്പോ നമ്മുടെ ഭൂമിയുടെ രൂപം വരെ പ്ലാസ്റ്റിക് രൂപത്തിലാവൂത്രേ. അപ്പൊ നമ്മുടെ ജീവൻ അപകടമാണ്. അതുകൊണ്ട് ഈ സാധനം ഉപേക്ഷിക്കേണ്ടത് ഇജ്ജു ഞാനൊക്കെ തന്നെയാണ്. അതിന്റെ മനസ്സ് നമുക്ക് ഉണ്ടാവണം എന്നപ്പൊ പ്രസിഡന്റ് പറഞ്ഞ എന്റെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാ. വേറൊരു ഭയം ഇങ്ങനെ പറഞ്ഞോ. അന്റെ വാപ്പ എങ്ങനെയാണ് ആൾക്കാർക്ക് മീൻ പൊഴിഞ്ഞു കൊടുത്തായിരുന്നേ? അതേ അല്ലേ. അപ്പൊ ഈ തേക്കിന്റെ ഇലയിലും പൊടിയേനിയുടെ ഇലയിലും വാഴയുടെ ഇലയിലും ഈ ചേമ്പിന്റെ ഇലയിലൊക്കെ മീൻ പൊഴിഞ്ഞു കൊടുക്കാലോ? കൊടുക്കാലോ. നമ്മള് നാളെ മുതൽ ഇലയിൽ വിറ്റോളാം. അത് പറ്റില്ല, അത് പറ്റില്ല. വേറെ പ്രശ്നണ്ട്. എന്റെ കൺവീനറെ ഇല എന്ന് പറയുന്നത് സസ്യങ്ങളുടെ അടുക്കളയാണ്. ഇവരെ പോലുള്ള ആളുകള് ഇല പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതാ മരം ഉണങ്ങി പോകും, പ്രകൃതി തന്നെ നശിച്ചു പോകും. ഇതെങ്ങാനും ആ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ അറിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രക്ഷോഭമായിട്ട് മാറുമത്. കൺവീനർക്ക് ഇതൊക്കെ അറിയാന്നല്ല എന്റെ വിചാരം. ഇതിപ്പോ എനിക്കറിയാണ്ടല്ലേ പ്രസിഡന്റ്. അപ്പൊ സസ്യങ്ങളുടെ അടുക്കള എന്ന് പറയുന്നത് അറിയാലോ. പക്ഷെ എന്നാ എനിക്ക് വേറെ കാര്യം ചെയ്യാലോ. അതായത് ഇപ്പൊ നമ്മുടെ വീട്ടില് നമ്മളിപ്പോ ഈ മറ്റേ വായിക്കാനായിട്ട് പത്രം വരുത്തുന്നില്ലേ,
എന്ത് ജാതി വാർത്ത പൈല് വരട്ടെ, എന്താ പൈല് വായിക്കാനുള്ളത്? ഒന്നും വായിക്കാനില്ല. ഞാൻ എന്റെ കൂടെ ചെയ്യണ വല്ല സാധനങ്ങളും പൊഞ്ഞു കൊടുക്കാനോ, അല്ലെങ്കിൽ കുട്ടികളെ അപ്പിടുമ്പോ അതൊക്കെ ഒന്ന് തുറക്കാൻ, ആ പേപ്പറിൽ എനിക്ക് അത് പൊഞ്ഞു കൊടുക്കാനോ. മീന് മതിയല്ലോ, നാളെ മുതൽ നമ്മള് പേപ്പറിൽ കൊടുത്തോളാം. പേപ്പറിൽ പൊഞ്ഞു കൊടുക്കാൻ നടക്കൂല. പേപ്പറിൽ മത്സ്യം പൊതിഞ്ഞാ മത്സ്യത്തുമ്പോ കാർബൺ ആവൂലേ, അതൊക്കെ ഗുരുതര വിഷമല്ലേ. ഇതൊന്നും കൺവീനറിന് അറിഞ്ഞൂടെ, കൺവീനറിനെ അറിയാന്നല്ല ഞങ്ങളൊക്കെ കരുതിയത്. എന്റെ പ്യാരെ എനിക്കിപ്പത് അറിയാണ്ടല്ല, എന്നാലിപ്പോ ഓനക്കിപ്പൊ ഈ മീന് എന്തിനെങ്കിലും ഒന്ന് പോയിന് കൊടുക്കണല്ലോ, അതിനൊരു മാർഗം പറഞ്ഞു കൊടുക്കേ. ആശഭാരത സംസ്കാരത്തെ വേരോടെ പിഴുതെറിയാൻ വന്ന അതിനിവേശ പ്ലാസ്റ്റിക് ആണിതെന്ന് ഞാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും കിടന്ന് ഇതൊക്കെ പറയാനുണ്ടോ? ആരും ഒന്നും ഈ പഞ്ചായത്തിൽ പറയല്ല എന്റെ ഉണ്ടി. അപ്പൊ നമുക്ക് കാര്യത്തിൽ എന്താ ഇതിനൊരു വഴി? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ കവറിൽ വിൽക്കാൻ പാടില്ല, ഇലയിൽ വിൽക്കാൻ പാടില്ല, ഇപ്പൊ പേപ്പറിലും വിൽക്കാൻ പാടില്ല, പിന്നെ നമ്മൾ നിങ്ങൾ കൈമ്മൽ കൊണ്ടുപോകും ഞാൻ മീനെടുത്ത്. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. പ്ലാസ്റ്റിക് നമ്മുടെ ഈ പഞ്ചായത്തിൽ പറ്റൂല, ഞങ്ങൾ കണ്ടുകെട്ടി നശിപ്പിക്കും. നീ ഒരു ദിവസം എത്ര വീട്ടിലീ കിറ്റിൽ കച്ചവടം നടത്തുന്നുണ്ട്? ഞാനൊരു 10-200 വീട്ട് കൊടുക്കുന്നുണ്ടോ? 200 വീടാ? കൺവീനറെ 200 × 365 എത്രയായി? സുബ്ഹാനല്ലാഹ്, എന്റെ മോയിതോ ആ ജാതി കണക്കൊന്നും ഇപ്പൊ ഇവിടെ പറയാതിരിക്കാമല്ലേ. കണക്കിലേക്ക് അത്ര വലിയ വാസല്ല. നമുക്ക് അപ്പൊ അടുത്ത കാര്യം എന്താ വെച്ചാ തീരുമാനിക്കാം. അതെ എന്റെ മോയിതോ, ഇപ്പോ മെമ്പർ പറഞ്ഞ പ്രകാരം ഇപ്പൊ അതിന്റെ കണക്കൊക്കെ പാടെ കൂട്ടി വന്നു കഴിഞ്ഞാല് നീ ഈ പഞ്ചായത്തിൽ നിക്ഷേപിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെ എണ്ണത്തിന് കണക്കുണ്ടാവില്ല. നമ്മള് മാത്രോ? നിന്നെ പോലെ ഓരോരുത്തരോ എന്താ കണ്ടേ. അപ്പൊ അങ്ങട് ഇനി മുതൽ വേണ്ടാന്നങ്ങട് വെക്കാട്ട് തൂര കളഞ്ഞു. നിങ്ങളിപ്പോ എല്ലാരും കൂടി ഇന്ത്യൻ ബക്കറ്റ് കയറിയിട്ട് കാര്യമില്ല. ഞാൻ ഈ മീവുകാൻ ഒരു 10-200 കവറാ ഉപയോഗിക്കണേ. ഇത് ഞാൻ എവിടെ മേടിക്കണത്? നമ്മുടെ സുഗതന്റെ വീടിയാണ്, അവിടെ ഇഷ്ടം പോലെ കവർ കൊടുത്തിരിക്കല്ലേ. ശരി, അപ്പൊ എല്ലാ മീൻ കച്ചവടക്കാരും സൂതന്റെ അവിടെ നിന്നാണ് മേടിക്കണത്. കൺവീനറേ, നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. അല്ലടോ ചങ്ങായി, ഇനി മേലെ ഈ കവർ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് തന്റെ മുതൽ പോരെ. നാളെ മതി, നാളെ കൂടി, ഇന്നും കൂടി കഴിഞ്ഞത് പാടില്ലാട്ടോ. തെരയിലെ കഞ്ഞിടി കുട്ടിക്കല്ലേ. കൊണ്ടു കൊടുക്കാൻ നേരിട്ട് എന്താണ് ഇവൻ ഈ കാണിച്ചേക്കണം? പ്ലാസ്റ്റിക് കൂടായത്. പ്രസിഡന്റ് കൺവീനറും മെമ്പറൊക്കെ ഉണ്ടല്ലോ. അതെ സുഗതാ, ഒന്നിടന്നേ ഒരു കാര്യം പറയാണ്ട്. പിരിവാണ? പിരിവൊന്നും അല്ലടോ. ഇവിടെ എന്ത് തോന്നിയാസോണ് സുഗതാ നിങ്ങളൊക്കെ കാണിക്കണത്? എന്തുട്ട ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയൊക്കെയാണോ നിങ്ങളൊക്കെ കൂടി? പിന്നെ രാജ്യം കുട്ടിച്ചോറാക്ക്. ആ ഇവിടെ എന്ത് പ്ലാസ്റ്റിക് കിറ്റ് ഹോൾസെയിലായിട്ട് വിൽക്കണ്ട നിങ്ങള്? ഒന്നാം തീയതി വരെ ഉണ്ടായിരുന്നു, ഒന്നാം തീയതി ശേഷം നിയമം മാറിയല്ലോ. അപ്പൊ പ്ലാസ്റ്റിക് കിറ്റ് ഒഴിവാക്കി. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ എല്ലാം നിരോധിച്ചിട്ടുണ്ട്, ഇതൊന്നും വിൽക്കാൻ പാടില്ല. അതെ കൺവീനർ ഒന്ന് പറഞ്ഞു. സുഗതാ, അതായത് ഞങ്ങളിപ്പോ ദാ കൊറേ ആളുകളൊക്കെ കണ്ട് ബോധവൽക്കരണം നടത്തിയിട്ടാണ് വരഞ്ഞേ. കൂട്ടത്തിൽ ഞങ്ങൾ പോയതൂനെയും കണ്ട് നമ്മുടെ മീൻ കച്ചവടക്കാരൻ പോയിതുപോയി. അപ്പൊ ഓനാണ് പറഞ്ഞു ഓനക്ക് മീൻ പൊഴിഞ്ഞു കൊടുക്കാനുള്ള കവറ് മേടിക്കണത് സുഗതന്റെ വീടാണ്. അത് പഴയത് സ്റ്റോക്ക് ഉണ്ടായിരുന്നാണ്, ലാസ്റ്റ് ആയിരുന്നു, കൊടുത്തു തീർന്നു. ആയിക്കോട്ടെ, ഇല്ല ഇല്ല, പഴയതായാലും പുതിയതായാലും ഇനി വിൽക്കാൻ പാടില്ല. ഇല്ല നിർത്തി, ഇനി പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കില്ല. അത് മാത്രല്ല, പിന്നെ ഈ നിരത്തി വെച്ചിട്ടുള്ള ഈ മിഠായികൾ ഇട്ട് വെച്ചിട്ടുള്ള ഈ കുപ്പികളുണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയിട്ട് പഴയ കാലത്തുള്ള ചില്ലുകുപ്പിയുടെ ഭരണി ഉണ്ടല്ലോ, ആ ഭരണിയില് വേണം ഈ മിഠായികളൊക്കെ ഇട്ട് വെക്കാൻ. അല്ല ഇവിടെ മുമ്പ് ചില്ലു ഭരണി ഉണ്ടായിരുന്നു, അതിനടപ്പുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പൊട്ടിപ്പോയിന്നേ. പൊട്ടിപ്പോയ പുതിയത് മേടിക്കണം, നാട് നശിപ്പിക്കാൻ പാടില്ല നമ്മള്. ചില്ലിന്റെ കുപ്പി അത് ഇയാക്കണം. അതേമാതിരി ഇതാ ഈ കാണുന്നതായിട്ടുള്ള സകലമാന മാറാപ്പുകളും ഇജിവിടുന്ന് മാറ്റണോ? എന്ത് ഈ കാണുന്ന സകലമാന മാറാപ്പുകളും ഇജ്ജ് മാറ്റിയിട്ട് എന്താ കൺവീനർ മാറാപ്പ? അതെ അത് അങ്ങടെ ചങ്ക് നിറങ്ങിട്ട് ഇജ്ജ് പറഞ്ഞാൽ മതി. ഇജ്ജ് പറയും ഈ കാണുന്ന മാറാപ്പുകളൊക്കെ, അതായത് അതിന്റെ പേര് പെട്ടെന്ന് പറയാൻ കിട്ടാണ്ടാണ്, ഇതൊന്നും വായിക്കാൻ കിട്ടില്ല. ഇതൊക്കെ ഈ വക സാധനങ്ങളൊക്കെ ഇനി വേറെന്തെങ്കിലും ഒരു ഒരു പൊതിയിലാക്കുക, പ്ലാസ്റ്റിക് പറ്റൂല. ഇത് ഞങ്ങൾ ചെയ്യണല്ലോ, ഇത് കമ്പനി ഇറക്കണല്ലേ.
അതായത് വലിയ വലിയ കുത്തക കമ്പനികളുടെ കയ്യാളുമാരാണ് നിങ്ങളെ പോലുള്ള ആൾക്കാർ. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ഉണ്ണീനെ കൊണ്ട് സംസാരിപ്പിക്കണോന്ന് ഇയാളോടൊക്കെ. ആഗോളവൽക്കരണത്തിന്റെ കമ്പോളവൽക്കരണത്തിന്റെ നവലിവർ ആശയം കൂടെ പൊരുത്തപ്പെടാൻ പറ്റാത്ത ഈ പ്ലാസ്റ്റിക് നമ്മുടെ നാടിനകത്ത്, നമ്മുടെ രാജ്യത്തിനകത്ത്, നമ്മുടെ ഇന്ത്യക്കകത്ത് എന്ന് ഞാൻ പറഞ്ഞാൽ എന്ന് ഇച്ച് പറഞ്ഞ ഈ കോടേന്റെ കമ്പി എന്റെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് കുത്തി കയറ്റു. നിന്നാണ് അവിടെ കുത്തിയിരുന്നേ ചേ, ഒരു ചായ കുടിക്കാൻ കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് കൂടെ കൊണ്ടുനടക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്തൊക്കെ തെറ്റുണ്ടാ? നീ പറഞ്ഞത് മുഴുവൻ കറക്റ്റ്, പക്ഷെ എനിക്ക് ബുദ്ധില്ലല്ലോ, മനസ്സിലാവില്ലല്ലോ. പ്രസിഡന്റ്, അപ്പൊ നമുക്ക് ആ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ ഇപ്പൊ എന്തുട്ട് ചെയ്യണ്ടേ? ഈ ജാതി കച്ചവടക്കെ അങ്ങനെ നിർത്തിക്കാളി, പിന്നെ എന്റെ കുടുംബം നോക്കോ. അതല്ല സുഹൃത്ത് ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഈ ജാതി സാധനങ്ങളായാലും വേറെ എന്തൊക്കെ സാധനങ്ങൾ കച്ചവടം ചെയ്യാ? എന്തുട്ടേ? ഏതാ വായം കഴിഞ്ഞ് വായപ്പിണ്ടി, വാഴപ്പഴം, വായന്റെ അല, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ വായമ മാത്രം ഉണ്ട്. എന്ത് വായിക്ക നിങ്ങള് പറഞ്ഞത്? അതല്ലടോ, നമുക്കിപ്പോ ഈ പൊയിഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ജാതി ഒരുപാട് സാധനങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് കച്ചവടം ചെയ്യാലോ. അല്ല, അതൊക്കെ ഞാൻ കച്ചവടം ചെയ്യാ. ഈ വക സാധനങ്ങളൊക്കെ ഈ കവർ മാറ്റിട്ടേ പൊയിഞ്ഞു കൊടുത്തുന്ന രീതിയിൽ കമ്പനിയോട് ഇറക്കാൻ പറ. അപ്പൊ ഞാൻ കൊടുത്തോളാം. പ്രസിഡന്റ്, ഇയാൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, ക്ലാസ്സിലൊന്ന് പങ്കെടുക്കാൻ പറയാ. അതെ സുഗത, ഈ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ആവശ്യകതകളെ കുറിച്ചിട്ടൊക്കെ ആളുകളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അല്ലേ, ഞായറാഴ്ച വെച്ചാ മതിട്ടാ? ഞായറാഴ്ചയാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ അങ്ങനെ തന്നെ വെക്കോളൂ. അല്ല, എന്തായാലും ഞാൻ വരുന്നുണ്ട്, കാര്യങ്ങൾ എന്തൊക്കെ തീരുമാനിച്ചു നമുക്ക് അറിയണല്ലോ. അപ്പൊ ഇനിയൊരു കാര്യം, ഇനി മേലാക്കാം ഈ ജാതി പ്ലാസ്റ്റിക്കിൽ പോഞ്ഞ വല്ല സാധനങ്ങളും വിറ്റു എന്ന് ഞാൻ അറിഞ്ഞാല് ജയിലഴി എണ്ണണ്ട ഒരു വിചാരിച്ചു. ഒരു വകതിരിവില്ലാത്ത സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ നടത്തുന്നത്. അതെ, ഇക്കട ഈ ചെക്കന്മാർ കുട്ടികൾ കഴിക്കുന്ന എന്തോ ഒരു കുറു കുറു പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, കുറുകുറുവിന്റെ എന്തോ ഒരു മറ്റേ, അതാ അങ്ങനെ തന്നെ എന്തെങ്കിലും ഒന്ന് മതി. അവർക്ക് എന്തെങ്കിലും കൊണ്ടായില്ലെങ്കിൽ പിന്നെ ആകെ ഒരു സാറേ. എന്താണ് കുട്ടികൾ കൊടുക്കണ്ടേ? ഈ നിമിഷം മുതൽ ഈ വക പ്ലാസ്റ്റിക് സാധനങ്ങള് സുഗതന്റെ കടയിൽ നിന്ന് കിട്ടില്ല, നിർത്തി. കൺവീനർ പറഞ്ഞ അതിന്റെ അപ്പുറമില്ല, 10 രൂപ. പ്ലാസ്റ്റിക് നിരോധനം നിലവിൽ വന്ന്, അപ്പൊ ഇനി ചേട്ടൻ പ്ലാസ്റ്റിക് വിൽക്കണം കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആദ്യത്തെ തവണ കാണുമ്പോ 10,000 രൂപ പിഴ, പിന്നെയും കൊണ്ട് വിൽക്കണ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ 25,000 രൂപ പിഴ, പിന്നെയും കൊണ്ട് വിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ 50,000 രൂപയാണ് പിഴ. കണ്ണി കണ്ട പ്ലാസ്റ്റിക് ഒക്കെ പെറുക്കി നടക്കേ, വേറൊരു പണിയില്ല ഈ വയസ്സാം കാലത്ത്. ബഹുമാനപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ മന്മഥൻ സർ, മാലിന്യ കൺവീനർ, അല്ല സോറി, പ്ലാസ്റ്റിക് നിർമാർജന കമ്മിറ്റി കൺവീനർ ജനാബ് കോയ സാഹിബ്, വാർഡ് മെമ്പർ പ്യാരിജാദൻ, മറ്റ് സുഹൃത്തുക്കളെ, അപ്പോൾ ഈ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ആവശ്യകത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് HIA ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം വേദനയോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. വേദന എടുക്കണ്ട സാർ, ഇരുന്ന് സംസാരിച്ച കുഴപ്പമില്ല. അതെ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ശാരീരിക വേദനയല്ല, മാനസികമായി വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നാം വസിച്ചിരുന്ന ഈ ഭൂമി, ഈ ഗോളം ഇന്ന് വിഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന ഫ്ലവർ വേസ് ഇത് അത് പ്യാരനെ അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചാണ്, അല്ല വെറുതെ ഭംഗിക്ക് വെച്ചാണ്. അതെ, ഇതിപ്പോ ഭംഗിക്ക് വേണ്ടി ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഈ സാധനം, ഇത് പ്ലാസ്റ്റിക് ആണ്, മെയ്ഡ് ഇൻ ചൈന. അപ്പൊ ഇത് എവിടെ നിന്നാണ് വന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമായി. നമ്മുടെ അയൽ രാജ്യമായ ചൈന ഇത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്നത് വെറും അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രമല്ല, അവിടെ കുന്നുകൂടി കിടക്കുന്ന അവർക്ക് അത് നിക്ഷേപിക്കാൻ ഇടമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ രാജ്യങ്ങളിലേക്ക് പല പല ഉൽപ്പന്നങ്ങളാക്കി, കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ആക്കി ഇങ്ങോട്ട് കയറ്റി അയക്കുകയാണ്. ഞാൻ ഈ കുപ്പിയും പാട്ടയും പ്ലാസ്റ്റിക്കൊക്കെ വർക്ക് നിൽക്കുന്ന ഒരാളാണ്. ഞാനത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെണ്ണോ? നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അല്ലേ പറക്കി കൂട്ടി വിൽക്കുന്നത്? അതിലൊരിക്കലും അങ്ങനെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. ഞാൻ പ്ലാസ്റ്റിക് പറക്കി വിട്ട് കഴിഞ്ഞിട്ട് പോലീസ് ഓടിക്കുന്നത്. കുട്ടി, നമ്മൾ അറിവില്ലാത്ത കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് തെറ്റിദ്ധരിപ്പിക്കരുത് ആൾക്കാർ. ഈ വൈദേശിക ശക്തി ഇന്ത്യ വിട്ടു പോയി എന്ന് പറഞ്ഞ സത്യമാണ്. കാരണം 47 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ പറയട്ടെ സംശയം വെച്ചു. അവർ ഈ പ്ലാസ്റ്റിക് ഉപേക്ഷിച്ചാണ് പോയിനി. ആഗോളവൽക്കരണത്തിന്റെ കമ്പോളവൽക്കരണത്തിന്റെ നവലിബർ ആശയങ്ങളെ പരിണിതഫലമായി ഈ പ്ലാസ്റ്റിക്കിനെ ഒരു ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിൽ എന്തൊക്കെ തെറ്റുണ്ടോ സാറേ? ഞാൻ പറഞ്ഞത് പ്ലാസ്റ്റിക്കിനെ ആഗോള ഭീകരനായിട്ട് പ്രഖ്യാപിക്കണം, ഇയാള് പറയുന്നത് വളരെ ശരിയാണ്. കറക്റ്റാണ്. അതെ, പുള്ളി ഒരുപാട് ഇതിനെ കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞതാണെന്ന് എനിക്ക് നല്ല ബോധ്യം. അത് സാറേ, നിങ്ങൾ ഉദ്യോഗസ്ഥര് ഈ നിയമവും പിഴയൊക്കെ പറഞ്ഞ് സാധാരണ ആളുകളെ പേടിപ്പിക്കാതെ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറിന്റെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും ലഭ്യത എങ്ങനെ കുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്ക്. ഒരു ദിവസം ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗോ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഒരാള് ഉപയോഗിക്കില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നമ്മുടെ ഭൂമിയിൽ കുറഞ്ഞില്ലേ? അങ്ങനെ ക്രമേണ നമുക്ക് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഈ മാരകമായ വിഷം ഉണ്ടല്ലോ, അത് ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാം. നമ്മുടെ ഭൂമിയെ പഴയതുപോലെ സുന്ദരിയാക്കാനും പറ്റും. അങ്ങനെ കഴിഞ്ഞാൽ വരും തലമുറയ്ക്ക് നല്ല വെള്ളവും നല്ല വായു ശ്വസിച്ച് സുഖമായിട്ട് ജീവിക്കാനും പറ്റും.